ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ വട്ടപൂജ്യമായി എന്നറിയാൻ വൈകുന്ന ഒരു കൂട്ടരുണ്ട്. പേര് പ്രവാസികൾ. കടം വീട്ടാനായി വീട് വിട്ടുപോയവരിൽ തീരാത്ത കടങ്ങളുടെ നേതാവായി പിന്നീട് നാട് മറന്നവരും ഇതിലുണ്ട്. മാതാവിന്റെ സ്നേഹവും പിതാവിന്റെ ലാളനയും നേരിട്ട് കിട്ടാൻ ഭാഗ്യമില്ലാത്തവരാണ്. എന്നിട്ടും അവനടിച്ച സ്പ്രേയുടെ മണം ശ്വസിച്ച് സ്പ്രേയുടെ ബ്രാൻഡഡ് നോക്കി ആളുകൾ പറയും ഭാഗ്യവാനാണെന്നും അവനെ പോലെയാകണമെന്നും. ഇവർ നാട്ടിലെത്തുമ്പോൾ കൂടെയുള്ള അത്തർമണക്കുന്ന പെട്ടിയെ നോക്കുന്നതിനിടക്ക് ഇവരുടെ മുഖത്തേക്ക് നോക്കാൻ മറന്നവരുണ്ട്. പൂതിവെച്ച പലതും കൊടുത്തത് മരുഭൂമിയിലാണെങ്കിലും പിറന്ന മണ്ണിനോടുള്ള പ്രണയം കുറച്ചവർ ഇവരിലില്ല. പാസ്പോർട്ടിൽ വിസ പതിയുന്നതോടെ സ്വന്തം വീട്ടിലും വിരുന്നുകാരനായി മാറുന്നവർ. ഉറ്റവർക്ക് വേണ്ടി ആയുസ് നൽകി സർവശക്തന്റെ ദുനിയാവിൽ നിന്നും പരാതികളില്ലാതെ മടങ്ങുന്ന ഇവരെ ആഖിറത്തിൽ ഇനിയും പരീക്ഷിക്കാതിരിക്കട്ടെ. എല്ലാം നൽകിയിട്ടും കിട്ടാത്തതിന്റെ കണക്ക് മാത്രം നോക്കി വേദനിപ്പിച്ചവരോട് പരിഭവം പറയാതെ സർവശക്തന്റെ പടപ്പുകൾക്ക് ദുനിയാവ് നൽകിയ പേരാണത്രേ പ്രവാസികൾ. വിരഹത്തിന്റെ നാട്ടിൽ കെട്ടിയ പെണ്ണിനെ ഓർത്ത് ദിവസങ്ങൾ തീർക്കാൻ നെടുവീർപ്പിനെ കൂട്ടുപിടിച്ചവർ. കാണിച്ചു കൊടുക്കാനുണ്ടായിട്ടും എന്തുണ്ടാക്കിയെന്നു മുഖത്തു നോക്കി ചോദിക്കുന്ന കുടുംബത്തോട് മൗനം കൊണ്ട് തോറ്റുകൊടുത്തവരും ഇവരാണ്. ആർക്കൊക്കെ വേണ്ടിയാണോ ജീവിതം തീർത്തത് അവർ തന്നെയായിരിക്കും കൂട്ടം കൂടി ഇവരെ കൂടുതൽ വേദനിപ്പിച്ചത്. കണ്ട കിനാവുകൾ കബറടക്കി കുടുംബത്തിന്റെ കിനാവുകൾ വളർത്തി വലുതാക്കിയ നോട്ടക്കാരനും ഇവരാണ് പ്രവാസികൾ. ഞാനും ഇന്ന് ഇതിൽ ഒരാളാണ്.